യൂട്യൂബിന് വിട. സൂര്യയിലെ എല്ലാ പരമ്പരകളും സംരക്ഷണത്തിന് ശേഷം തികച്ചും സൗജന്യമായി സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കണ്ടാസ്വദിക്കാം നിങ്ങളുടെ പ്രിയ പരമ്പരകൾ. സോറി ചേച്ചി, ഞാൻ ഒരുപാട് താമസിച്ചു പോയി. അന്ന് വന്ന ആള് എവിടെയാ താമസിക്കുന്നതെന്ന് ചേച്ചിക്ക് അറിയോ? എന്റെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ നോക്കിയ ആളാ. ആളെങ്ങനെയാ, ഒത്തിരി പ്രായമുള്ള ആളാണോ? എന്തോ ഒരു നല്ല മനുഷ്യനാ. ഇക്കാലത്തെ ഇങ്ങനെ ഒരാളെ കിട്ടാൻ വിഷമ. അയാൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടാ പോയത്. വിളിച്ചപ്പോ നിങ്ങക്ക് കൊമ്പത്തെ തിരക്കല്ലേ. നിങ്ങക്ക് അയാളെ കാണണമെന്ന് ഒരാഗ്രഹവും ഇല്ല. പാവം ആ മനുഷ്യൻ, എത്ര ആശയോടും സ്നേഹത്തോടുവാ നിങ്ങളെ കാണാൻ വന്നത്. ആ ആത്മാർത്ഥത നിങ്ങക്ക് ഇല്ലാതെ പോയല്ലോ. നിങ്ങളല്ലേ ആവശ്യക്കാരി. നിങ്ങളുടെ അച്ഛനെയല്ലേ ആ മനുഷ്യനെ ആശുപത്രിയിലെത്തിച്ചത്. എന്റെ കൺമുമ്പില് എത്ര പേരാ പെടഞ്ഞു മരിച്ചിട്ടുള്ളത്. കണ്ടുനിന്ന ഒരുത്തനും ഒരു മനസാക്ഷിയില്ല. ആരും തിരിഞ്ഞു നോക്കത്തുമില്ല. അങ്ങനെയുള്ളപ്പോഴാ ആ മനുഷ്യൻ അവരെ രണ്ടിനും തൂക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയത്. അയാളുടെ ബൈക്കേ എന്റെ കടയുടെ മുമ്പിൽ വെച്ചിട്ടാ പോയത്. തിരിച്ചു വന്നെടുത്തപ്പോ ആ പയ്യൻ, നിങ്ങൾ പ്രായം ചോദിച്ചില്ലേ, എന്റെ ആങ്ങളയുടെ പ്രായം വരും, അത്രയും ഉദ്ദേശിച്ചാ മതിയാവും. ഓഹ്, അവര് രണ്ടുപേരും മരിച്ചുപോയെന്നും പറഞ്ഞ് അവൻ ഒത്തിരി കരഞ്ഞു. ഞാനവന് ഇത്തിരി വെള്ളമൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ചു. പക്ഷേ ഇതൊന്നും കണക്കാക്കാതെയാ നിങ്ങളന്ന് അറുത്തു മുറിച്ച് പറഞ്ഞത്. അങ്ങനെയല്ല ചേച്ചി, ശരിക്കും അങ്ങനൊരു അവസ്ഥയിലായിരുന്നു. എനിക്കെല്ലാം സഹായവും ചെയ്തു തരുന്ന മാഡത്തിന്റെ മോനെയാ കാണാതായത്. വീട് വിട്ട് ഇറങ്ങിപ്പോയതാ. ഞാൻ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ആ വീട്ടിൽ കേട്ടില്ല എന്ന് പറഞ്ഞു. ചേച്ചി, അയാളെ കുറിച്ച് എന്തെങ്കിലും വിവരം ഒന്ന് പറയാൻ പറ്റുമോ? അറ്റ്ലീസ്റ്റ് അയാളുടെ ഫോൺ നമ്പറെങ്കിലും. എന്റെ മോളെ, അങ്ങനെ വലിയ സൗകര്യങ്ങളൊന്നും ഉള്ള ഫോൺ അല്ല എന്റേത്. നമ്പർ സേവ് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോ ഇതിലുണ്ടായിരിക്കും, എനിക്ക് അതൊന്നും അറിയത്തില്ല. നമ്പര് കുത്തി വിളിക്കും, ആരെങ്കിലും വിളിച്ചാ ഞാൻ ഫോൺ എടുക്കുകയും ചെയ്യും. അയാള് പറയുന്നത് കേട്ടിട്ട് ഏതോ ദൂരയാത്രയ്ക്ക് പോകുന്നെന്നാ തോന്നുന്നേ. വല്ല ദുബായിലേക്കോ മറ്റോ ആ പോകുന്ന വഴിക്കേ ഒരു നല്ല കാര്യം ചെയ്തിട്ട് പോകാന്ന് പറഞ്ഞാ ഇവിടെ വന്നത്. അയാളിനി ഉടനെ അങ്ങ് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി, അയാളെ ഒന്ന് കാണാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഞാൻ വരുമ്പോ അറിയിക്കാം. സർവം ശിവമയം, ശിവശക്തിമയം, കല്ലും താമരയും എല്ലാം ശിവമയം, ശിവമയം. ഇതാരാ അമ്മ തിരുവടികൾ? നിന്നെ മണ്ടനെന്ന് വിളിക്കുന്നവരെ ഇനി തല്ലിക്കൊല്ലണം. എത്ര പെട്ടെന്ന നിന്റെ ഈ പരകായ പ്രവേശം. പരകായ പ്രവേശം അതെന്തോന്ന് സാധനം? അമ്മ തിരുവടികളുടെ അരുളപ്പാട് നോമിന് മനസ്സിലായില്ല. ശിവനേ മഹാദേവ, അമ്മ തിരുവടി നല്ല കുറുവടി എടുത്ത് രണ്ട് പെടപെടക്കണം. ഓം ശാന്തി, ഓം ശാന്തി. ദേഷ്യം നല്ലതല്ല മകളെ. നോം ശാന്തിയുടെ മാർഗം തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാ പിന്നെ അമ്മയും മകനും ഒന്നുമില്ല. എല്ലാവരും ശിവന്റെ മക്കളാ. ഈ സ്വാമിയുടെയും മക്കള് തന്നെയാണ് മകളെ. മോനെ, അവന്റെ ഒരു എന്തൊരു കോലോ മോനെ ഇത്. മോനെ സകല സൗഭാഗ്യങ്ങളുടെയും നടുവിലിരുത്തി ഒരു രാജകുമാരനെ പോലെ വളർത്തിക്കൊണ്ട് വന്നത് ഇതിനാ? ഒരു പെണ്ണ് വേണ്ടാന്ന് പറഞ്ഞപ്പോ നിനക്ക് ജീവിതം മടുത്തുപോയോ? മോനെ,
നീ ഒന്ന് ഓർക്കണം, എന്റെ ഏറ്റവും നല്ല പ്രായത്തിലാ വിശ്വട്ടൻ എന്നെ വിട്ടുപോയത്. മുത്തശ്ശി അടക്കം ഈ വീട്ടിലുള്ള എല്ലാവരും ഒരു കല്യാണം കഴിക്കാൻ എന്നെ നിർബന്ധിച്ചു. നിന്റെ അമ്മാവനും ചിറ്റപ്പനും എന്തിന്, മുത്തശ്ശി വരെ അങ്ങനൊരാളെ കൊണ്ടുവരിക വരെ ചെയ്തതാ. എന്നിട്ടും ഞാൻ അതിന് വഴങ്ങാതിരുന്നത് എന്റെ മോനെ മാത്രം ഓർത്ത. മോനൊന്ന് ചിന്തിച്ചു നോക്ക്, ഇന്നത്തെ കൊച്ചമ്മമാരെ പോലെ ക്ലബുകളിലും ബ്യൂട്ടി പാർലറിലും ഒക്കെ കറങ്ങി നടക്കാൻ നിന്റെ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. എന്നിട്ടും അമ്മ എല്ലാ സുഖങ്ങളും വെടിഞ്ഞു എന്റെ മോന് വേണ്ടി വേണ്ടാന്ന് വെച്ചു. ആ മോനിപ്പ കാണിക്കുന്നതോ? മോൻ എന്തിന്റെ കുറവാ ഈ വീട്ടില്? മോന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരുത്തിന് ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടില്ലേ? അമ്മ ഇനി മുതൽ അവന് ശമ്പളം കൊടുക്കണ്ട. ഈ ലോകത്ത് ആ ഒരു പെണ്ണ് മാത്രമേ ഉള്ളോ? അവളെക്കാൾ സുന്ദരിയും സൽസ്വഭാവിയുമായ എത്ര പെമ്പിള്ളാര് വേണം? ഈ അമ്മ കണ്ടെത്തി തരും. ഓം ശാന്തി ശാന്തി. അമ്മ മകളെ, ഈ ഉള്ളവൻ തിരിച്ചങ്ങോട്ടൊന്ന് ചോദിച്ചോട്ടെ. അമ്മയും അച്ഛനും സൗന്ദര്യമുള്ളവളെ വിളിച്ചോണ്ട് വന്ന് അമ്മ അവന് കെട്ടിച്ചുകൊടുത്ത ഗിരിജമകൾക്ക് എന്ത് പറ്റി? ഗിരിജമകളോ? ഉള്ളു മുഴുവൻ വിഷമല്ലേ. രഞ്ജിനി മകളോ? അത് മറ്റൊരു സുന്ദരി. ഞാൻ തന്നെ കണ്ടുപിടിച്ച ശില്പയോ? ഈ അമ്മ മകളെയും രൂപേഷ്മോനെയും കൊല്ലാൻ തക്കം നോക്കി നടക്കുന്നവളല്ലേ? പുറമേ കാണുന്ന സൗന്ദര്യത്തിലല്ല കാര്യം, അകം സുന്ദരമായിരിക്കണം. ഓ, ഇനി എവിടുന്നൊക്കെ തേടിപ്പിടിച്ചു കൊണ്ടുവന്നാലും അവരൊക്കെ നോമിന്റെ പേരിലുള്ള ഈ ഭാരിച്ച സ്വത്ത് നോക്കി വരുന്നവരായിരിക്കും. ദർശനിക്കാതില്ല. ഓം ശാന്തി. ആ മകൾ സ്വന്തം അനിയത്തിയെ എങ്ങനെയാ സ്നേഹിക്കുന്നതെന്ന് അമ്മ മകൾക്കറിയാലോ. അനുജത്തിയുടെ ജീവിതം നോക്കാനല്ലേ അവൾ കല്യാണം പോലും വേണ്ടെന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എതിർത്താലും എനിക്ക് ദർശനം തന്നെ മതി. ഇത് തന്നെയാ നീ ആ ശില്പയെ കണ്ടപ്പോഴും പറഞ്ഞത്. ദർശനെ കിട്ടിയാലും നീ നാളെ അവളെ വേണ്ടെന്ന് പറയില്ലെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഇനി അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഒരു പെണ്ണ് മുഖത്തു നോക്കി അവളുടെ മനസ്സിൽ നീ ഇല്ലാന്ന് പറയുമ്പോ എന്തിനാ എന്റെ മോനിങ്ങനെ വാശി പിടിക്കുന്നേ? ശരി, സമ്മതിച്ചു. കാഷായ വേഷം ധരിച്ച് സന്യസിക്കാൻ നടക്കുന്ന നീ ഇപ്പൊ പറഞ്ഞതെന്താ? ദർശനെ തന്നെ മതിയെന്ന്. മോനെ, സന്യാസിയെ ബ്രഹ്മചാരിയായിരിക്കണം. എനിക്ക് ഉടനെ എന്റെ ഗുഗുരുവിനെ കാണണം. ഗുഗുരുവോ? ഗുരുവിന്റെ ഗുരു. നാം ഒരു ഗുരുവാണല്ലോ, നോമിന്റെ ഗുരുവാണ് ഗുഗുരു. കൊള്ളാം. ഇനി ആ രണ്ട് വാക്കുകളുടെ അർത്ഥം അറിയണം. പരകായ പ്രവേശവും ബ്രഹ്മചാരിയും. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി. ഇതൊരു ധർമ്മയുദ്ധമാണ്. പുത്രകാമേഷ്ടി. പുത്രകാമേഷ്ടിയോ? എടാ, അറ്റവും മൂലയും കേട്ടിട്ട് നീ ഇങ്ങനെ വിടുവായുത്തം പറയാതെ. പുത്രകാമേഷ്ടി എന്ന് പറഞ്ഞ പുത്രൻ ലഭിക്കാൻ വേണ്ടി നടത്തുന്ന യാഗവാ. അതിന് ഈ കാവ്യൊക്കെ വലിച്ചെറിയണം. നോം പറഞ്ഞത് അമ്മ മകൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അമ്മ മകൾക്കോ? അമ്മ, ഇത് ഞാനും ദർശനയും തമ്മിൽ നടക്കുന്ന ഒരു യുദ്ധമാ, ഒരു മത്സരം. മത്സരം? ഈ കാഷായ വേഷം ഞാൻ ഉപേക്ഷിക്കണമെങ്കിൽ അവള് പുത്രകാമേഷ്ടിക്ക് സമ്മതിക്കണം. കല്യാണത്തിന് സമ്മതിക്കണോ? അതുവരെ പ്ലീസ്, എന്റെ അമ്മ എന്നെ തടയരുത്. ഓം ശാന്തി. നോമിന് ധ്യാനത്തിന് പോകാൻ സമയമായി. നീ അവിടെ നിക്ക. മോൻ ഈ വേഷത്തിൽ കാണാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. അതിനും വഴിയുണ്ട് അമ്മ മകളെ. മകളും ഈ കാവ്യവേഷത്തിലേക്ക് മാറിക്കോ. നമ്മുടെ ശിഷ്യൻ താക്കോലാനന്ദ സ്വാമികൾ കാവ്യവേഷത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അമ്മ മകൾക്കും ആ വഴി സ്വീകരിക്കാം. താക്കോലാനന്ദ സ്വാമികളോ? എന്താടാ, മര്യാദക്ക് ഈ വേഷമൊക്കെ മാറ്റി വന്നേക്കണം. അമ്മ മകളെ,
ഓം ശാന്തി. ഓം ശാന്തി ഓശാന. ഓശാനയോ? എന്റെ ഗുരുവായൂരപ്പ, എന്റെ മോൻ എന്താ പറ്റിയത്?